ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഡിയോയ്ക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട സമയമായി, കിലോമീറ്റർ ആയപ്പോഴത്തേക്കും ഞാൻ ലിപ്സ്റ്റിക്ക് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ഓയിൽ ഒട്ടുമില്ല. നമ്മുടെ ഈ വണ്ടിക്ക് എൻജിൻ പണിയേണ്ട അവസ്ഥയാകേണ്ടതാണ്. കാരണം മിനിമത്തിനെക്കാട്ടിലും താഴെയാണ് ഓയിൽ വന്ന് കിടക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഓയിൽ മാറി കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പം മേടിച്ചേക്കുന്ന മോട്ടിയോളിൻ്റെ ഈ ഒരു ഓയിലാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലുള്ള സ്കൂട്ടറുകൾക്കെല്ലാം രണ്ട് ഓയിലാണ് വരുന്നത്. ഒന്ന് എൻജിൻ ഓയിലും മറ്റൊന്ന് ഗിയർ ഓയിലും വരുന്നുണ്ട്. ഗിയർ ഓയിൽ ഞാനിപ്പോൾ അടുത്ത് വെച്ചിട്ടില്ല, കാരണം ഞാൻ കടയിൽ പോയപ്പോഴത്തേക്ക് അവിടെ ചെറിയ പാക്കറ്റ് കിട്ടിയില്ല, ചെറിയ ബോട്ടിൽ കിട്ടിയില്ല. അപ്പം പിന്നെ ഇത് എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ പെട്ടെന്ന് തന്നെ അത് മാറ്റിക്കളയാമെന്ന് വിചാരിച്ചു. കാരണം അടുത്തുള്ള കടയിലൊന്നും ഗിയർ ഓയിൽ കിട്ടുന്നില്ല, ചെറിയ പാക്കറ്റ് ഇല്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും ഓയിൽ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഓയിൽ മാറ്റാൻ വേണ്ടി പോവാണ്. കാരണം ഈ ഒരു ചെറിയൊരു പാത്രം എടുത്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മിനിമത്തിനും താഴെയാണ് ഓയിൽ പോയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒത്തിരി ഓയിലൊന്നും കാണത്തില്ല. പിന്നെ എൻ്റെ വണ്ടി ഹോണ്ട ഡിയോ 2014 മോഡലാണ്. അപ്പോൾ ഇതിന് 800 ml ഓയിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഡ്രെയിൻ ബോൾട്ട് ഊരി ഓയിൽ ഡ്രെയിൻ ചെയ്യണം. അതിന് മുമ്പേ ഈ ലിപ്സ്റ്റിക്ക് ഊരി അങ്ങ് വെച്ചേക്കാം. പിന്നെ ഞാൻ കുറേ ഇതിനകത്തൊക്കെ നോക്കിയായിരുന്നു ഈ ഡിയോയുടെയൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പം അത്യാവശ്യം തന്നെ കുറവാണ് ഇങ്ങനെ സർവീസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിനിങ് ബോൾട്ട്. അപ്പോൾ ഇതഴിച്ച് നമുക്ക് എന്തായാലും ഓയിൽ ട്രെയിൻ ചെയ്യാം. ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിരുന്നു സാധനം. എൻ്റെ പൊന്നോ, നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഊരി വിട്ട് നോക്കാം, ഓരോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും കാണുന്നില്ല. ഓയിലുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ ഈ ഒരു ബോൾട്ട് മാത്രം ഊരി ട്രെയിൻ ചെയ്താൽ പോരാ. അപ്പുറത്തെ സൈഡിൽ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ഊരി എയറൊക്കെ അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ എയറൊക്കെ അടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് നിങ്ങൾ നല്ലൊരു തുണി വെച്ച് തന്നെ, നല്ലൊരു തുണിയോ അല്ലെങ്കിൽ എങ്ങനെയായാലും അതിനകത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഒന്ന് എടുത്താൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിനകത്ത് ഫുൾ ഓയിൽ തീർന്നിട്ട് വേണം അപ്പുറത്തെ സൈഡിൽ ആ ഒരു ഫിൽറ്ററിൻ്റെ ഇതും കൂടെ ഫിൽറ്ററിൻ്റെ സൈഡിലും ഫിൽറ്ററിൻ്റെ ആ ഒരു ബോൾട്ട് അഴിച്ച് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ചരിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലത്തെ ഓയിൽ മൊത്തം ചരിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും വണ്ടിയുടെ ഓയിൽ കൂട്ടാനായിട്ട് വണ്ടി ഒന്ന് ചരിച്ച് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചരിച്ച് കൊടുത്തപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ ഓയിൽ പിന്നെയും അടിയിലേക്ക് വീണു. അപ്പോൾ ആയിരിക്കുന്നത് ഇതാണ് ആ ഒരു ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് വരുന്ന ആ ഒരു ബോൾട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇങ്ങനെ സ്വന്തമായിട്ട് ഓയിലും കാര്യങ്ങളും വണ്ടിയുടെ പണിയോ അല്ലെങ്കിൽ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ബോക്സൊക്കെ തന്നെ യൂസ് ചെയ്യുക. കാരണം റിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ നേരത്ത് ഇതേപോലത്തുള്ള ബോൾട്ടുകളും കാര്യങ്ങളും എല്ലാം സ്ലിപ്പാകാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇതിൻ്റെ അകത്തൊരു സ്പ്രിങ് വരുന്നുണ്ട്. അപ്പോൾ ചാടാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കണ്ട, ഇതാണ് ഈ ബോൾട്ട്. പിന്നെ നിങ്ങൾ ചെയ്യാൻ നേരത്തെ ഞാൻ ഓൾറെഡി പറഞ്ഞു, റിങ് ഉപയോഗിക്കാതെ ബോക്സ് ഉപയോഗിക്കുക, അപ്പോൾ സ്ലിപ്പാകത്തില്ല. ഡിയോയുടെ ഈ അപ്പുറത്തെ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നത് ഈ ഫിൽറ്ററിൻ്റെതും ഒരേ സൈസുള്ള ബോക്സ് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആ സ്പ്രിങ്. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ. കണ്ട എന്തുമാത്രം ഫോക്കസ് ചെയ്ത് കാണിച്ചാൽ ഇത് എന്തുമാത്രം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫിൽറ്റർ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഇത് വണ്ടിയിലേക്ക് കയറ്റാം. ഒറ്റക്കൈ കൊണ്ട് ഈ സ്പ്രിങ്ങും കൂടെ ഉള്ള കാരണം ഒറ്റക്കൈ കൊണ്ട് കയറുമോ എന്നറിയത്തില്ല. ഇതാണ് നമ്മുടെ ഫിൽറ്റർ ഇരിക്കുന്ന ഭാഗം. നമുക്കൊന്ന് തുടച്ചു കൊടുത്തേക്ക്. ഇതേപോലെ ഒരു കോട്ടൺ വേസ്റ്റ് വല്ലതും ഇട്ടൊന്ന് തുടച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അതും നല്ലതാണ്. തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഫിൽറ്റർ ഇതുണ്ടോ ഇങ്ങനെ കയറ്റുക. ഫിൽറ്റർ കയറ്റി അതിൻ്റെ കൂടെ തന്നെ ഫിൽറ്റർ താഴ്ത്തുക. വെച്ചിട്ട് നമ്മുടെ ഈ ഫിൽറ്റർ ഇതിൻ്റെ അകത്തോട്ട് കയറ്റുക. പിന്നെ വേറെ വെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ
ഇത് പിന്നെ പിടിക്കുന്നില്ല, എന്തോ പിന്നെ ഇടയ്ക്കുണ്ട്. ഇല്ല. അപ്പോൾ ഇത് ഫിൽറ്റർ നമ്മളിങ്ങനെ കയറ്റി വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് തന്നെ ചേഞ്ച് ചെയ്യുകയും പിന്നെ ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പപ്പ് ചെയ്യുക, എല്ലാം ചെയ്യാം. എന്തേലും ഈ സ്പ്രിങ്ങും ഇത് എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഇതൊന്ന് ഇട്ടിട്ട് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാപ്പ്, ഫിൽറ്ററിൻ്റെ ക്യാപ്പ് നമ്മൾ കയറ്റിയിട്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി പാടാണ് ഈ സാധനം കയറ്റിയിടാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ്ങിൻ്റെ ആ ഒരു ടെൻഷൻ വരുന്നതുകൊണ്ട് തന്നെ ഇത് കയറാനും ഇച്ചിരി പാടാണ്. നമ്മൾ 2 കൈ കൊണ്ട് തന്നെ കയറ്റേണ്ടി വരും. പിന്നെ ഓവർ ടൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക, പിന്നെ സ്ലിപ്പാക്കാതിരിക്കുക. ഇത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലെ ഡ്രെയിൻ ബോൾട്ടും കൂടെ ഇട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ ഡ്രെയിൻ ബോൾട്ട് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ബോൾട്ട് ഇടുന്ന ആ ഒരു ഭാഗവും കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അത് എന്തായാലും ഗിയർ ഓയിൽ ഇപ്പോൾ കയ്യിലില്ല, നമ്മളെന്തായാലും ഗിയർ ഓയിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് അതും കൂടെ ഫില്ല് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വാഷറും കാര്യങ്ങളുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇതിൻ്റെ വാഷർ ഇതിനകത്ത് തന്നെ ഉണ്ട്, കണ്ടോ? ഇതിനകത്ത് വാഷറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇതിപ്പോൾ ഇതിനകത്തോട്ട് തന്നെ പരന്നിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും വാഷറൊന്നും കളയാതെ അത് എങ്ങനെയാണോ ഊരിയത് അങ്ങനെ തന്നെ അത് തിരിച്ചിടുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഓയിൽ കാര്യങ്ങളെങ്ങാനും പോകുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് എന്തായാലും ഇതൊന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടൈറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ 2 കൈയും വേണം, ഒരു കൈ ഫോൺ പിടിച്ചേക്കണം. അപ്പോൾ എന്തായാലും ടൈറ്റ് ചെയ്തിട്ട് വേണം. അങ്ങനെ ഓവർ ടൈറ്റോ അപ്പോൾ എന്തായാലും നമ്മുടെ ഡ്രെയിൻ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓവർ ടൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. കാരണം ഇത് പൊട്ടാനും ഇതിൻ്റെ ത്രെഡ് പൊട്ടാനും നല്ല സാധ്യതയുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഓയിൽ ഒഴിക്കണം. അപ്പോൾ നമ്മുടെ മോട്ടോളിൻ്റെയാണ് ഓയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പൊട്ടിച്ച് ഇടുക. അതിന് മുമ്പേ ഈ സൈഡിലുള്ള ഇതങ്ങോട്ടൊന്ന് പൊട്ടിച്ചാൽ മതി. പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരിക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചുമ്മാ കാണിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒന്ന് മണ്ടക്കോട്ട് വലിച്ച് പൊക്കണം. ഞാനൊന്ന് പൊക്കിയിട്ട് കാണിച്ചു. അപ്പോൾ നമ്മുടെ ഓയിലും കാര്യങ്ങളും നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് മണ്ടക്കോട്ട് പൊക്കുമ്പോൾ തന്നെ ഇത് പൊട്ടി കയ്യിലോട്ട് വന്നോളും. അപ്പോൾ ഇതിന് ഇങ്ങനൊരു സാധനം ഇങ്ങനൊരു ഇത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫണലിൻ്റെ കാര്യമൊന്നും വരുന്നില്ല. ചോർപ്പ കാര്യങ്ങളൊന്നും വെച്ച് ഓയിൽ ഒഴിക്കേണ്ടി വരത്തില്ല. ഇതിങ്ങനെയൊക്കെ ഒഴിച്ചാൽ മാത്രം മതി. പിന്നെ 800 ml ആണ് ഇതിന് ഓയിൽ വരുന്നത്, അതും കൂടെ നോക്കാം. ഇപ്പോൾ നമ്മളെന്തായാലും ഓയിൽ ഒഴിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഓയിലിൻ്റെ ലെവലും കാര്യങ്ങളും എന്തായാലും ചെക്ക് ചെയ്തിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ളതാണെങ്കിൽ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്യാനുള്ളതാണെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് വിടുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബാക്കി ഫുൾ ഓയിലും കൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് കാണാം. ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഓയിലും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് ലെവലൊക്കെ കറക്റ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാനിട്ടിട്ട് ചെറുതായിട്ടൊന്ന് റൈസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്തായാലും വണ്ടി ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടെ ലെവലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഇനി ഓയിൽ ടോപ്പപ്പ് ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഒട്ടുമിക്ക എല്ലാ പണിയും നമ്മൾ തീർത്തിരിക്കുകയാണ്. എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തു, ഓയിൽ ചേഞ്ച് ചെയ്തു, പിന്നെ നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. ഈ സൈഡിലായിട്ടാണ് 2 ബോൾട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ മണ്ടയ്ക്ക് കാണുന്ന ബോൾട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്ന ബോൾട്ട്. താഴെ കിടന്ന് ഡ്രെയിൻ ചെയ്യുന്ന ബോൾട്ട്. മണ്ടയ്ക്കത്തെ ബോൾട്ട് ഊരിക്കളഞ്ഞിട്ട് താഴത്തെ ബോൾട്ടിൽ കൂടെ നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന ഫിൽറ്റർ ഇത് നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ നമ്മൾ സീറ്റൊക്കെ അഴിച്ചിട്ട് അവിടെ വരുന്നൊരു ഫിൽറ്ററാണ്. അത് നിങ്ങൾക്കിപ്പം വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഫിൽറ്ററാണിത്. ഇത് നിങ്ങളൊന്നെങ്കിൽ ഇത് വാഷ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വലിയ വിലയൊന്നുമില്ല, 20 രൂപയുടെ കാര്യമേ ഉള്ളൂ. ഇത് ഒരെണ്ണം മേടിച്ചങ്ങ് ചേഞ്ച് ചെയ്യുക. 20 രൂപ 10 രൂപ കണ്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾ അതും കൂടെ ചേഞ്ച് ചെയ്ത് വിടണം. അപ്പോൾ 20 രൂപ കണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് വിടണം. നമ്മുടെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളും ഫിൽറ്ററും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അതും ഒന്ന് ചേഞ്ച് ചെയ്യുകയോ ക്ലീൻ ചെയ്ത് വിടുകയോ ചെയ്യും. പിന്നെ ബാക്കി നമുക്ക് ഓടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട്, ഇപ്പോൾ സ്മൂത്തായോ ഇല്ലയോ എന്നൊക്കെ നമ്മളിനി ഓടിച്ചിട്ട് പറയാം. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, അപ്പോൾ തന്നെ സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസം തന്നെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഓടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.